ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാണിക്കുന്നത് മലപ്പുറംകാരുടെ സ്പെഷ്യൽ വിഭവമായ പച്ചക്കറി കൂട്ടാനാണ്. ഇത് വളരെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണിത്. അപ്പോൾ ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് ഞാനിത് ഉണ്ടാക്കുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്തുണ്ടാക്കുന്ന പച്ചക്കറികൾ കൊണ്ട് തന്നെയാണ്. അപ്പോൾ വീട്ടിൽ പച്ചക്കറി ഉണ്ടാക്കുന്നതൊക്കെ ഒന്ന് കാണിക്കാം. ഇവിടെ വീട്ടിൽ പച്ചക്കറികളെല്ലാം ഉണ്ടാക്കുന്നത് ഹസ്ബൻഡിൻ്റെ ഉമ്മയാണ്. ഉമ്മക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണിത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പുറത്തു നിന്ന് കടയിൽ നിന്നൊന്നും ഒരു പച്ചക്കറികളും വാങ്ങിക്കണ ആവശ്യം വരുന്നില്ല. ഇന്ന് ലഞ്ചിന് കൂട്ടാൻ വെക്കുന്നതുകൊണ്ട് ഞങ്ങൾ മുരിങ്ങയില താളിപ്പും ഉണക്കമീൻ കറിയാണ് അതിൻ്റെ കൂടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ താളിപ്പ് ഉണ്ടാക്കാനുള്ള മുരിങ്ങയില എടുക്കുകയാണ്. ഇനി കൂട്ടാനൊക്കെ ആവശ്യമുള്ള ചേമ്പിൻ്റെ തണ്ടും ചേമ്പിൻ്റെ ഇലയൊക്കെ എടുക്കുകയാണ്. ഒരുപാട് പച്ചക്കറികൾ ഇട്ടിട്ടാണ് ഈ കൂട്ടാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം കുറേശ്ശെ മതി. ഇനി ഇതിൽ നിന്ന് ഒരു ഇല എടുക്കുന്നുണ്ട്. ഇതിവിടെ വീട്ടിലുള്ള കറിവേപ്പ് തൈകളാണ്. ഒരുപാട് കറിവേപ്പില തൈകളുണ്ട്. അപ്പോൾ ഇത് എടുക്കുന്നതുകൊണ്ടായിരിക്കും ഇത് വലുതാവാത്തത്. എന്നാലും കുറേ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് വലുതാവണ ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് ചേമ്പ്, ചെറിയ ചേമ്പാണ്, ചെറിയ ചേമ്പ് കളച്ചെടുക്കണം. നല്ല നനഞ്ഞ മണ്ണായതുകൊണ്ട് തന്നെ നമുക്ക് കൈക്കോട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുകൊണ്ട് തന്നെ മണ്ണ് നീക്കിയിട്ട് നമുക്കിത് എടുക്കാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഒരു കുമ്പളങ്ങ ഉണ്ട്. അപ്പോൾ അത് എടുക്കുന്നുണ്ട്. ഇവിടെ ഒരു മത്തനും കൂടി ഉണ്ട്. അപ്പോൾ അത് എടുക്കുന്നുണ്ട്. ഇവിടെ ഒരു അത്യാവശ്യം ഒരു വലിപ്പത്തിലുള്ളൊരു മത്തൻ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഉമ്മ പറഞ്ഞു അത് എടുക്കണ്ട, അതിനി നല്ല മൂത്തിട്ടുണ്ട്, അതുകൊണ്ട് അതിനി മധുരമായിരിക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇനി ശർക്കര മത്തനൊക്കെ ഉണ്ടാക്കാൻ എടുക്കാമെന്ന് പറഞ്ഞ് വെച്ചതാണ്. ഇതൊരു തരം ചീരയാണ്. ഇത് ഉപ്പേരി വെക്കാനും പരിപ്പൊക്കെ ഇട്ടിട്ട് കറി വെക്കാനൊക്കെ പറ്റിയൊരു ചീരയാണിത്. മുന്തിരിയുടെ വള്ളിയാണ് ആ കാണുന്നത്. ഇടയ്ക്ക് 2-3 കുലകൾ മുന്തിരിയൊക്കെ ഉണ്ടാവാറുണ്ട്. നല്ല പുളിയുള്ളതായിരിക്കും ആ മുന്തിരി കേട്ടോ. ഇത് മത്തൻ വള്ളി പടർന്നു കയറിയതാണ്. അതിമൊരു മത്തനും ഉണ്ടായിട്ടുണ്ട്. ഇതൊരു തരം വഴുതനങ്ങയാണ്. ഇത് മുളകിട്ട് വെക്കാനും കറി വെക്കാനും ഉപ്പേരി വെക്കാനും ഒക്കെ പറ്റിയ ഒരു തരം വഴുതനങ്ങയാണ്. ഇത് ഇഞ്ചിയാണ്. ഇനി കൂട്ടാൻ വെക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം എണ്ണിക്കാമ്പ് ചെറുതായി കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ എണ്ണിക്കാമ്പ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പേര് വേറെ പേരുണ്ടോയെന്ന് അറിയില്ല. ഞങ്ങളിവിടെ ഇതിന് എണ്ണിക്കാമ്പ് എന്നാണ് പറയാറ്. ഇത് നമ്മുടെ ഈ വാഴയുടെ ഒക്കെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന കാമ്പാണിത്. ഇനി നമുക്ക് പപ്പായ കട്ട് ചെയ്യാം. ഇതിന് ഞങ്ങൾ കർമൂസ, കർമ്മത്തി എന്നൊക്കെ പറയാറ്. എല്ലാ പച്ചക്കറികളും തൊലികളെല്ലാം കളഞ്ഞതിന് ശേഷം അത് ഒന്ന് കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ക്ലീൻ ചെയ്യുന്നത് ഇത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. ഇനി നമുക്ക് മത്തൻ കട്ട് ചെയ്യാം. ഈ മത്തൻ കുറച്ച് മൂത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്കിത് തൊലിയോട് കൂടി തന്നെ കട്ട് ചെയ്തിട്ട് കൂട്ടാനിലിടാൻ പറ്റുന്നതാണ്. ഇത് മൂത്തതുകൊണ്ട് ഇനി ഇതിന് തൊലി കളഞ്ഞിട്ടാണ് കൂട്ടാൻ കിടുന്നത്. ഇനി പച്ചക്കായ കട്ട് ചെയ്യാം. ഈ പച്ചക്കായ നല്ല കറ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത് വെള്ളത്തിലിട്ട് വെക്കണം കുറച്ച് സമയം. ഇനി ഇത് കറ പോകാൻ വേണ്ടിയിട്ട് നല്ല ഉപ്പിട്ട് ഇങ്ങനെ കൈകൊണ്ട് തിരുമ്മിയിട്ട് അങ്ങനെ കേക്കെടുത്താലും മതി, അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിലിട്ട് കേക്കെടുത്താലും മതി. ഇനി ചേമ്പിൻ്റെ തണ്ട് നന്നാക്കി എടുക്കാം. അതുപോലെ ചേമ്പിൻ്റെ ഇലയും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് ഈ പറയുന്ന എല്ലാ പച്ചക്കറികളും തന്നെ ഇട്ടിട്ട് വേണം ഈ കൂട്ടാൻ ഉണ്ടാക്കണം എന്നൊന്നുമില്ല. നമ്മുടെ അടുത്തുള്ള പച്ചക്കറികളെല്ലാം വെച്ചിട്ട് ഇങ്ങനെ കൂട്ടാൻ ഉണ്ടാക്കാവുന്നതാണ്. ഇത് കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇനി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കപ്പ നന്നാക്കി എടുക്കാം. ഇനി ചെറിയ ചേമ്പ് നന്നാക്കി എടുക്കാം. ഇതിൻ്റെ തൊലിയെല്ലാം കളയണം. ഇതിൻ്റെ നീരെല്ലാം കയ്യിൽ തട്ടിയ നല്ല ചൊറിച്ചിലായിരിക്കും. അതുപോലെ പച്ചക്കായയുടെ കറയൊക്കെ തട്ടിയ കയ്യിൽ നല്ല കറ പിടിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇതെല്ലാം കട്ട് ചെയ്യാനൊക്കെ നിന്നപ്പോൾ ഞാൻ ആദ്യം ഗ്ലൗസ് ഇട്ടത്. എല്ലാം കട്ട് ചെയ്തതിന് ശേഷം കുക്കറിലിട്ടിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ 2 കപ്പോളം ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർക്കാൻ പോകുന്നത് കൊണ്ടോട്ടിക്കാരുടെ സ്പെഷ്യൽ സാധനമായിട്ടുള്ള നെയ്യിൻചണ്ടിയാണിത്. ഇത് ചേർക്കണം ഒട്ടും നിർബന്ധമല്ല, ഇത് ഇഷ്ടമുള്ളവർ മാത്രം ചേർത്താൽ മതി. പക്ഷേ ഇത് ചേർത്താൽ കൂട്ടാൻ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇതിപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ബീഫൊക്കെ കൊണ്ടുവരുന്ന ബീഫിലൊക്കെ ഉണ്ടാകുന്ന നെയ്യുണ്ടല്ലോ, അത് നമ്മൾ നന്നായിട്ട് ചൂടാക്കുമ്പോൾ അതിൽ നെയ്യൊക്കെ ഉരുകും. ആ ഉരുകിയ നെയ്യെല്ലാം ഒഴിവാക്കുമ്പോൾ അവസാനം നമുക്ക് ഇത് കിട്ടും. ഇത് കടകളിലൊക്കെ വാങ്ങിക്കാനും കിട്ടും. ഇതിപ്പോൾ വീട്ടിലുണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കൂട്ടാനിൽ. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് തേങ്ങയിൽ കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കാന്താരി മുളകും പിന്നെ നല്ല ജീരകം, അതായത് ചെറിയ ജീരകം, ഇതെല്ലാം കൂടി ചേർത്ത് ചമ്മന്തി പോലെ അരച്ചെടുക്കണം. കുക്കർ ഒരു 3 വിസിൽ വന്നതിന് ശേഷം ഓഫാക്കിയിട്ടതായിരുന്നു. ഇപ്പോൾ തുറന്ന് നോക്കുമ്പോൾ വെള്ളമൊക്കെ വറ്റി നല്ല പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിനു മുമ്പ് കുറച്ച് ഉപ്പ് കുറവുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു 3-4 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നല്ലോണം ഒന്ന് ചൂടായതിനു ശേഷം ഇത് ഓഫ് ചെയ്തിടാം. അപ്പം നമ്മുടെ നാടൻ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവുന്ന ഒരു വിഭവമാണിത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം.